സൈബർ ലോകം, സൈബർ മീഡിയ തുറന്നിട്ടത് വിശാലമായൊരു ലോകമാണ്. ആർക്കും ആരെയും പ്രൊട്ടക്ട് ചെയ്യാം, ആർക്കും ആരെയും വളർത്തിക്കൊണ്ടുവരാം, ആർക്കും ആരെയും സ്തുതി പാടാം. ഇങ്ങനെ സൈബർ ലോകത്തിൻ്റെ വിശാലതയിൽ വളർന്നു വന്ന നേതാവാണ് കേരളത്തിലെ ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സൈബർ ലോകത്തിൻ്റെ പിന്തുണയോടുകൂടി സൈബർ പോരാളികളെ അണിനിരത്തിക്കൊണ്ട് ഇയാൾ വളർന്നു വന്നു. ഇയാൾ കേരളത്തിലെ ബി ജെ പിയുടെ അധ്യക്ഷനായി മാറി. കേരളത്തിലെ ബി ജെ പിയുടെ എല്ലാം എല്ലാമായി മാറി. എല്ലാം എല്ലാമായി മാറുമ്പോൾ ഇയാൾ വെട്ടിയെരിഞ്ഞത് കേരളത്തിൽ ആർ എസ് എസിന് വേണ്ടി, ജനസംഘത്തിന് വേണ്ടി, ബി ജെ പിക്ക് വേണ്ടി ത്യാഗം സഹിച്ച പി എം വേലായുധന കണക്കുള്ള സമുന്നത നേതാക്കളെയാണ്. പി എം വേലായുധന കണക്കുള്ള സമുന്നത നേതാക്കളെ വെട്ടിയരിഞ്ഞുകൊണ്ട് സുരേന്ദ്രൻ അങ്ങ് മുന്നോട്ട് പോയപ്പോൾ ആർ എസ് എസ് നേതൃത്വവും ആർ എസ് എസിനെ സ്നേഹിക്കുന്നവരും ബി ജെ പി നേതൃത്വവും ഒക്കെ അന്തം വിട്ടുപോയി. ഇങ്ങനെയൊക്കെ ആകാമോ ഒരു ബി ജെ പിക്കാരന്? ഇങ്ങനെയൊക്കെ ആകാമോ ഒരു സംഘപരിവാറുകാരന്? ഇങ്ങനെയൊക്കെ ആകാമോ ജനസംഘത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് വളർന്നു വന്ന ഒരു യുവരാഷ്ട്രീയ നേതാവിന്? കെ സുരേന്ദ്രൻ്റെ ബന്ധങ്ങളെല്ലാം ആധുനിക മുതലാളിമാരുമായിട്ടാണ്. കെ സുരേന്ദ്രൻ്റെ ബന്ധങ്ങളെല്ലാം പണം കായ്ക്കുന്ന മരങ്ങളുമായിട്ടാണ്. പണം കായ്ക്കുന്ന മരങ്ങളുമായി അഭേദ്യമായ ബന്ധം സ്ഥാപിച്ചുകൊണ്ട് കെ സുരേന്ദ്രൻ കേരളത്തിലെ ബി ജെ പിയെ പിടിച്ചടക്കിയപ്പോൾ, കേരളത്തിലെ ബി ജെ പിയുടെ അധ്യക്ഷനായ അങ്ങ് വാണരുളുമ്പോൾ നഷ്ടപ്പെടുന്നത് കേരളത്തിലെ ബി ജെ പിയുടെ മുഖമാണ്, കേരളത്തിലെ ബി ജെ പിയുടെ ശബ്ദമാണ്, കേരളത്തിലെ ബി ജെ പിയിലെ മുതിർന്ന നേതാക്കളുടെ രോദനമാണ്. പി എം വേലായുധൻ 8 മാസമായി ശ്രമിക്കുകയായിരുന്നു ഈ കെ സുരേന്ദ്രനെ ഫോണിൽ ബന്ധപ്പെടാൻ. ഈ കെ സുരേന്ദ്രനെ ഒന്ന് ബന്ധപ്പെട്ട് കിട്ടാൻ വേണ്ടി മുതിർന്ന നേതാവ് 8 മാസമായി ശ്രമിച്ചു. ഫോണെടുത്തില്ല ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ. ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള ബി ജെ പിയുടെ ആധുനിക മുഖങ്ങളെ, അത്യന്താധുനിക തത്വശാസ്ത്രങ്ങൾ ജനങ്ങൾക്കിടയിൽ അവതരിപ്പിക്കുന്ന മുഖങ്ങളെ വെട്ടി നിരത്തിക്കൊണ്ട് ഇയാളങ്ങ് മുന്നോട്ട് പോയി. മുന്നോട്ട് പോയപ്പോൾ സംഭവിച്ചത് എന്താണ്? സ്വാഭാവികമായും എല്ലാ കാലത്തും ബി ജെ പിക്കുണ്ടാകുന്ന അപശകുനം. എല്ലാ കാലത്തും ബി ജെ പിക്ക് നിയമസഭാ തിരഞ്ഞെടുപ്പിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉണ്ടാകുന്ന പരാജയം. ആ പരാജയം കെ സുരേന്ദ്രൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. കെ സുരേന്ദ്രൻ എപ്പോഴും മുരളീധരൻ്റെ, വി മുരളീധരൻ്റെ, ഇപ്പോൾ കേന്ദ്രമന്ത്രിയായ വി മുരളീധരൻ്റെ പെറ്റ് അനിമലായിരുന്നു. വി മുരളീധരൻ്റെ ആശംസകളോടുകൂടി, വി മുരളീധരൻ്റെ ആശീർവാദത്തോടുകൂടി ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ബി ജെ പിയിലെ സമുന്നത നേതാക്കളുടെ കർശനമായ എതിർപ്പിലൂടെയാണ്, കർശനമായ വിമർശനത്തിലൂടെയാണ്, കർശനമായ നിഷേധത്തിലൂടെയാണ്. ബി ജെ പിയിലെ സമുന്നത നേതാക്കൾ കെ സുരേന്ദ്രനെ നിഷേധിക്കുന്നു. ആ നിഷേധത്തിന് മറുപടിയായി കെ സുരേന്ദ്രൻ സൈബർ സഖാക്കളെ കൊണ്ട് തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യിക്കുന്നു. സൈബർ ലോകത്തെ ഇറക്കിക്കൊണ്ട്, സൈബർ അനുയായികളെ ഇറക്കിക്കൊണ്ട്, സൈബർ കൂട്ടുകാരെ ഇറക്കിക്കൊണ്ട് കെ സുരേന്ദ്രൻ സ്വയം പ്രൊട്ടക്ഷൻ തീർക്കുന്നു. തന്നെ ആർക്കും തൊടാനാകില്ല. ഇങ്ങനെ സൈബർ ലോകത്ത് കെ സുരേന്ദ്രന് സ്തുതി പാടുന്നു. സൈബർ ലോകത്ത് കെ സുരേന്ദ്രനെ പറ്റി കവിതകളും കഥകളും ഉണ്ടാകുന്നു. കെ സുരേന്ദ്രൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഗതി വിപരീതങ്ങളെ പറ്റിയൊക്കെ സൈബർ ലോകത്ത് കഥകൾ പ്രചരിക്കുന്നു. സൈബർ പോരാളികളെ ഇറക്കിക്കൊണ്ട് കേരളത്തിൽ ബി ജെ പി വളർത്താൻ ശ്രമിച്ച സമുന്നത നേതാക്കളെ തേജോവധം ചെയ്യുകയാണ് കെ സുരേന്ദ്രൻ എന്ന കേരളത്തിലെ ബി ജെ പി അധ്യക്ഷൻ, കെ സുരേന്ദ്രൻ എന്ന കേരളത്തിലെ ബി ജെ പിയിലെ ഒന്നാമൻ. മുരളീധരൻ്റെ ആശീർവാദത്തോടു കൂടിയാണ് കെ സുരേന്ദ്രൻ ബി ജെ പിയിലെ ഒന്നാം സ്ഥാനത്ത് എത്തിയത്. മുരളീധരനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഹിന്ദിയും ഇംഗ്ലീഷും മുരളീധരന് നന്നായി വഴങ്ങും. അതുകൊണ്ട് തന്നെ അമിത്ഷാ അടക്കമുള്ള നേതാക്കളോട് സംവേദിക്കാൻ കേരളത്തിൽ മുരളീധരൻ ഉണ്ടായി. ആ സംവേദനത്തിലൂടെ മുരളീധരൻ കേരളത്തിലെ അനിച്ഛേദ്യ നേതാവായി മാറി. കേരളത്തിലെ ബി ജെ പിയെ നിയന്ത്രിക്കുന്ന നേതാവായി മാറി. മുരളീധരന് വൈകാതെ കേന്ദ്രമന്ത്രി സ്ഥാനവും ലഭിച്ചു. കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിച്ച മുരളീധരൻ ആദ്യമായി വെട്ടിയരിയാൻ ശ്രമിച്ചത് ആർ എസ് എസ് പാരമ്പര്യമുള്ള നേതാക്കളെയായിരുന്നു. ആർ എസ് എസ് പാരമ്പര്യമുള്ള നേതാക്കളെ വെട്ടിയരിയാൻ കെ മുരളീധരൻ നിയോഗിച്ച വാടക ഗുണ്ടയായിരുന്നു കെ സുരേന്ദ്രൻ. വി മുരളീധരൻ ഉപയോഗിച്ച വാടക ഗുണ്ടയായിരുന്നു കെ സുരേന്ദ്രൻ. വി മുരളീധരൻ്റെ ആയുധം, വി മുരളീധരൻ്റെ നാവ്, വി മുരളീധരൻ്റെ ആശയം,
ഇതൊക്കെയായി കെ സുരേന്ദ്രൻ പരിണമിച്ചു. ബി മുരളീധരൻ്റെ വാടക ഗുണ്ടയായി സുരേന്ദ്രൻ പരിണമിച്ചപ്പോൾ സുരേന്ദ്രന് കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചുപോയി. കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരും ആർ എസ് എസ് പ്രവർത്തകരും കെ സുരേന്ദ്രനെ ഓട്ടിച്ചു വിട്ടു. കെ സുരേന്ദ്രനെ ഇപ്പോൾ ഓട്ടിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും വലിയ കാലം കെ സുരേന്ദ്രന് കേരളത്തിൽ ഈ പരിതസ്ഥിതിയിൽ തുടരാൻ പറ്റില്ല. പക്ഷേ കെ സുരേന്ദ്രൻ ചെയ്ത തെറ്റ് ബി ജെ പി എന്ന പ്രസ്ഥാനത്തെ, ആർ എസ് എസ് എന്ന സാംസ്കാരിക സംഘടനയെ തകർത്ത് തകിടം മറിച്ചു. കേരളത്തിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കിട്ടാത്ത രീതിയിൽ ഗ്രൂപ്പ് വൈരത്തിൻ്റെ പോരാട്ടത്തിൽ ബി ജെ പിയെയും ആർ എസ് എസിനെയും ഈ കെ സുരേന്ദ്രൻ തകർത്തുകൊണ്ടിരിക്കുന്നു.